ഇത് എത്ര കിലോമീറ്റർ ഉണ്ട്? 1.5 കിലോമീറ്റർ. ജലദോഷം, കഫക്കെട്ട്, തലവേദന, മൈഗ്രേൻ ആണോ? മോനെ ഒന്ന് കണ്ടു നോക്കണം സാർ. വാട്ട്സ് അപ്പ് ബ്യൂട്ടിഫുൾ പീപ്പിൾ, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. മച്ചന്മാരെ, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയനാട്ടിലേക്കുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് റൈഡാണ്. എന്റെ മോനെ ചാർജ. ഇന്ന് നമ്മുടെ ഫയർ കിരൺ ഉണ്ട് കൂടെ. നമ്മളെ കുറെ വീഡിയോസിന് ശേഷം പിന്നെയും വന്നാണ് കിരൺ തൃശ്ശൂരിൽ നിന്ന് അല്ലേ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാണ്ട് പോണേ. മുടിയൊക്കെ പോയി. പിന്നെ ഇന്ന് വയനാട്ടിലേക്കുള്ള റൈഡാണ്. കിരണിന്റെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ കാണുന്നു. നമ്മൾ കാറിലാണ് പോകുന്നത്. സൂം കാറാണ് ബുക്ക് ചെയ്തത്. എത്ര റേറ്റ്? എത്രയും 4,400 വിത്ത് ഫ്യൂവൽ. 4 ഓക്കെ. അപ്പൊ നമുക്ക് ഇതാ അങ്ങോട്ട് പോവാം. നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കർണാടക രജിസ്ട്രേഷൻ ഒരു സ്വിഫ്റ്റ് കാറാണ്. എടാ ഒരു ഹായ് പറയടാ. ആ പേരെന്താ? നിന്റെയോ? ഉഷാറായി പറയ്. ആ നിന്റെയോ? ഓക്കെ, സ്റ്റാർട്ട് ചെയ്യല്ലേ? കേറിക്കോ എല്ലാരും കേറി. ഹായ്. അപ്പൊ ഗായ്സ്, നമ്മളിതാ വയനാട് എത്തി. അവിടെ ഇവിടെയൊക്കെ നിർത്തി. എടാ എങ്ങനെയുണ്ട്? അടിപൊളിയാ. കിട്ടു. നല്ല മഴയാണ്, അതിനെ കൊണ്ട് നമ്മൾ പുറത്തേക്ക് ഇതാക്കുന്നില്ല. വരുന്ന വഴിക്കുള്ള കാഴ്ചകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെ നിന്ന് ഹോം സ്റ്റേ, അവിടെ ഒരു ഹോം സ്റ്റേയിലാണ് നിൽക്കുന്നത്. നമുക്ക് ഗ്രില്ലൊക്കെ രാത്രി പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം. അതിന് വേണ്ടി കുറച്ച് സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ നിർത്തിയതാണ്. അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയേക്കാം. കിരണേ, कितना फुल നീ എന്താണ് കാട്ടുന്നത്? എന്താ കാട്ടുന്നത്? ഫോട്ടോ എടുക്കാല്ലേ? അയ്യോ, കോഴിനെ പിടിച്ചിരിക്കുന്ന ഞങ്ങളുടെ കൂട്ടത്തിലെ വലിയ കോഴി. അയ്യേ ചിരി കോഴി. അയ്യോ കണ്ടപ്പോ കിരൺ പേടിച്ചോടി. വീടിന് തീ വെക്കല്ലേ? അപ്പൊ ഗായ്സ്, വയനാടാണ്. ഇന്നലെ ഇവിടുത്തെ കാഴ്ചകളൊന്നും കാട്ടാൻ പറ്റിയില്ല. എല്ലാരും നല്ല ബിസി ആയി ടയേർഡ് ആയിരുന്നു അല്ലേ? ഇന്ന് നമുക്ക് ഫുള്ളായിട്ട് കവർ ചെയ്യാം. ചെയ്യൂലേ? പിന്നെ ഓക്കെ. അവിടെ ഇരുന്ന് വണ്ടി എടുക്കാണ്. ഓക്കെ. അപ്പൊ ഞാൻ ഇന്നലെ
ഇന്നലെ താമസിച്ച കോട്ടേജ് ആണ്. ഒയോല് കിട്ടിയതാണ്. വെറും 2000 രൂപ ആയിട്ടുള്ളൂ. നമ്മൾ 5 ആൾക്ക് അത്യാവശ്യം നല്ല പ്രൈസിന് തന്നെ കിട്ടി. നിങ്ങളും ഒയോ ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം നമുക്ക് ഇന്ന് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഗായ്സ്, ദാ ചെറീസ് കോട്ടേജ് അത്യാവശ്യം നല്ല വീടാണ്. വെറും 2000 രൂപ ആയിട്ടേ ഉള്ളൂ നമുക്ക് റൂം കിട്ടുന്നത്. ഗൂഗിളിൽ അടിച്ചു കൊടുത്താൽ ഈ ഒയോൻ്റെ റൂമൊക്കെ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ഇവിടെ ഉണ്ട്. കിരൺ വണ്ടി എടുക്കുകയാണ്. ഇന്നലെ ഇവിടെ ഗ്രില്ലൊക്കെ സെറ്റ് ചെയ്ത് കോർണറിൽ ഗ്രില്ല് സെറ്റ് ചെയ്ത് ഇവിടെയാണ് ഗ്രില്ല് സെറ്റ് ചെയ്തത്. 3 റൂമുണ്ട് കോട്ടേജിൽ. അപ്പോൾ നമ്മൾ ബത്തേരി ടൗണിലാണ് എത്തിയത്. ബ്രൈറ്റ്നസ്സിലില്ല. റെഡി. അപ്പം നമ്മൾ ബത്തേരി ടൗണിലാണ് എത്തിയത്. കിരണേ, ഡ്രൈവിംഗ് ഒക്കെ എങ്ങനെയുണ്ട്? സ്മൂത്ത് അല്ലേ? അതാണ് കിരൺ ഉണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല. നല്ല സ്മൂത്ത് ഡ്രൈവിംഗ് ആണ്. ഇവിടെ ഇപ്പോൾ ഒരു കാടിന്റെ നടുവിൽ ഇങ്ങനെ നിർത്തിയതാണ് പോകുന്ന വഴിക്ക്. എന്താ വ്യൂ കിരണേ, കാണുന്നുണ്ടോ? പൊടിയല്ലേ? വാ, ഇറങ്ങി. അവിടെ മാന് കാണുന്നുണ്ടോന്ന് അറിയില്ല. മാന് അയ്യോ. ഗൈസ്, നമ്മളിപ്പോ കർണാടക ബോർഡർ ആണ് ഇതാവുന്നത് ചേർന്ന്. ഇപ്പൊ നമ്മളിപ്പോ കർണാടകയിലുള്ള കിരണേ, കർണാടകയിലെത്തി. ജസ്റ്റ് ഇപ്പൊ നമ്മൾ കർണാടക ബോർഡറിലേക്ക് കയറി. എന്താ വ്യൂ! റോഡിന്റെ നടുവിൽ മരം. ഓ, വേറെ അടിപൊളി എന്ന് പറഞ്ഞാൽ വേറെ ലെവല് ഗൈസ്. നല്ലൊരു വൈബ്. പൊളിയല്ലേ? അടിപൊളി. അടിപൊളി. ഇതെന്താ അരുവിയോ? ഇവിടെയൊക്കെ മണ്ണ് ഇടിക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ തൊടുമ്പത്തേക്ക് ഇങ്ങനെ മണ്ണ് അടിയുന്നുണ്ട്. ആനവണ്ടി. വാ. പൊളി. വണ്ടിയും കൊണ്ട് പോണ്ട. ഇപ്പൊ വന്ന് KSRTC കൊണ്ട് പോയേനെ നിന്നെയൊക്കെ. ഇപ്പൊ ഗൈസ്, നമ്മൾ എടക്കൽ കേവ്സിലേക്കാണ് പോകുന്നത്. ഇതാ അവിടെ സൂം കാർ അവിടെ പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. 40 രൂപയാണ് കാറിന്. പിന്നെ ബൈക്കിനൊക്കെ 10 രൂപയുള്ളൂ. ഇവിടെ 2 പാർക്കിംഗ് സ്പേസ് ഉണ്ട്. എന്താ ഈ കുന്ന് അവിടെ കയറണം. കിരമ കൂടിയല്ലേ? എങ്ങനെയുണ്ട് ട്രിപ്പ്? എങ്ങനെയുണ്ട്? കേരളമല്ലോ 4 പോയ പ്രശ്നമുള്ളൂ. ഇല്ലേ? നീ കിടുക്കനായിട്ട് ഡ്രൈവ് ചെയ്തിരിക്കുന്നത്. വേറെ ലെവലാണ് കിരണ്ട ഡ്രൈവിങ്. കിരണേ, ഇതാണോ കയറണ്ടേ? ഇത് കയറണോ? അയ്യോ. ട്രക്കിംഗ് എങ്ങനെയുണ്ട് പോനെ? ഈ കേസൊക്കെ നടക്കുമ്പോ ഒരു വൈബ്രേഷൻ. ഇത് എത്ര കിലോമീറ്റർ ഉണ്ട്? 1.5 കിലോമീറ്റർ.
ഇത് ഇത്ര കിലോമീറ്റർ വലിയ ഫീൽ ആവുന്നു ആണല്ലേ. എൻ്റെ അമ്മ ഒരു 1.5 കയറ്റാണ് ഗൈസ്. വേറെ കൗണ്ടർ എത്തിയില്ലേ? ടിക്കറ്റ് കൗണ്ടർ എത്തിയില്ല കിരണേ? നിസ്സാരം നമ്മളെ കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ടേ പറ്റൂ. നിസ്സാരം കമോൺ. നിസ്സാരം ഇത്രയും കേറിട്ട് ഇവിടെ വന്നിരിക്കണം ആണ്. പറയ എന്താണ് നമ്മൾ ഇത്രയും കേറിട്ടേ ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു ഫീല്. എന്താ നിന്റെ ഫീൽ എന്താ? ആണോ? ഇത്രയും കേറിട്ട് ഈ മരം കാണുമ്പോ ഭയങ്കര സന്തോഷല്ലേ? സന്തോഷല്ലേ? പൊടി വയനാടിന്റെ ഒരു വെറൈറ്റി കാട്ടാൻ പോവാ. വയനാടിന്റെ ഒരു വെറൈറ്റി സിട്രിയോഡോർ ഓയിൽ എന്നാണ് ഇതിന്റെ പേര്. ജലദോഷം, കഫക്കെട്ട്, തലവേദന, മൈഗ്രെയിൻ. ആണോ? മോനെ ഒന്ന് കണ്ടു നോക്കടാ സാർ. 1 മിനിറ്റ് സാർ. ഇപ്പൊ എങ്ങനെയുണ്ട്? സുഖല്ലേ? ഒരു അതാണ് ഇതിന്റെ പേരെന്താ? സിട്രിയോ ഡെറോ ഓയിൽ. ഡോറ ഓയിൽ. സിട്രിയോ ഡോറ ഓയിൽ അല്ലേ? എത്ര രൂപയാ? 100 രൂപ. ഏട്ടന്റെ പേരെന്താ? സണ്ണി. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ സണ്ണി ചേട്ടന്റെ കട ആരും മിസ് ചെയ്യണ്ട. ഇതെല്ലാം സാധനങ്ങളുണ്ട്. അതന്നെ. എടക്കൽ കേവ്സ് എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയായിരുന്നല്ലേ? നല്ല കിടക്കുന്ന സ്ഥലമായിരുന്നു. ഹിസ്റ്റോറിക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സ്ഥലമാണ്. നിങ്ങളിവിടെ വയനാട് വന്നു കഴിഞ്ഞാൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. അത് ട്രക്ക് ചെയ്ത് കയറാൻ അത്യാവശ്യം പാടാണ്. അതൊക്കെ റെഡി ആണെങ്കിൽ മാത്രം ഇവിടേക്ക് വരിക അല്ലേ? ഓക്കെ, ശരി. എന്തെങ്കിലും പറയും. ആണല്ലേ? അപ്പൊ ഗൈസ് നമ്മളിതാ അവിടെ കാള നിർത്തിയിട്ടിട്ട് ഇങ്ങോട്ടൊരു ടീ എസ്റ്റേറ്റിന്റെ ഉള്ളിലേക്ക് കയറിയതാണ്. കിരണേ എങ്ങനെയുണ്ട്? പൊളി. തണുപ്പുണ്ടോ? ഉച്ചതിപ്പോ സമയം 2 മണി ടൈമാണ്. എന്താ തണുപ്പ് എന്ന് പറയുന്നത്. കിടുക്കൻ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ കിടുക്കൻ ആംബിയൻസ്. ഒരു വേറെ ലെവൽ തന്നെ ഗൈസ്. വേറെ ലെവൽ ആംബിയൻസ് ആണ് ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ ഒരു തേയിലത്തോട്ടത്തിന്റെ നടുവിലെത്തി കിടക്കുന്ന അവിടേക്ക് ഓരോ വീടുകളൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് കിരണേ? പൊളി വൈബ്. പൊളി വൈബ് അല്ലേ? എന്നാ വാ. സംഭവം വേറെ ലെവല്. ശരി, ഇത്രയും റെക്കോർഡ് ഇല്ല. ഇപ്പൊ റെക്കോർഡായിട്ടോ? അത് റെക്കോർഡായി. വൈബാണെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടിന് വേണമെങ്കിൽ പറയാം. കുറെ സ്പോട്ട് കണ്ടുകൊണ്ട് പെട്ടെന്ന് പറയാൻ പറ്റില്ല ഏതാണ് നല്ല സ്പോട്ട്.
കിടുക്കം മഴ പെയ്ത് എന്തെങ്കിലും പെട്ടെന്ന് മിന്നലടിച്ച് ആർക്കാണോ ഷോക്ക് അടിച്ചത്? ഓ, മിന്നലടിച്ച് ഷോക്ക് അടിച്ചാ കിടിലായിരുന്നു. ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കണം കൂടി അമർത്തിക്കോ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെയും ബൈ ഗൈസ്.